Jishnu Pranoyude, Marnathe Tudor, and the Adanyakatandarina, Pampadi Nehru College in the Turakum. Karnidosam Trishur Jilla Collector Vilchir Tayogatil, Vidyarthi Samaram Uttar Padana Tudorana, College Turakan, Tharane either. Chairman Krishnadas Adakamula Pradigal, Campusil Praveshikil and the Urapin Melana, Pampadi Nehru College, Adhyanam Punaram Pikinada. Asamim, College Principal in Dayum, PR Ude Murigalinum in the Erecta Karakanda to Game Chedu. Iva Forensic Pershodaka, Aishikuiana. Viverangalamai, Nehru College in Munilinum. Latisha. Chernunda. Letitia, collegial in the Torakuiana, Urubashatalam, Opam the Ne, Jishnunde, Marano, my Bentapetta, Matukarangal Davirangal. So, my owner Masatan Sheshamane, Nehru Group in Gile, Pampadile, Nehru Collegium, other than Lekidile, Javaharlal Collegium in the Windum, Turane, Protana, Arabicunde. Police in the Samrashana Ilana College Nilkundade, with the article, Collegical Leki, College Leki, Ethikundrikuna, Urukarchi and Kanan Mandikarunade, Undra Masamai, Adanikakana College, Randu College of Adanikakiane, Palakatayum, Adabal than Trishurleum, Jilla Kalatur Vilichirta, Yogatil, Samaram Utider Paugerunu, Ide Turanane, Indipol, College Turakan or Sahajim, Uringi Rikunade, Saumia, Sujibis Varane, Nirnaga Maya, Chilla, Telugal. In the Pampadi Nehru College in the police, Shagari Kundai, forensics Vibhagam, Shagari Kundai, Ade Recta Karayana, E. Recta Kara, Jishnu in the Dana in the Telivin the Basham, DNA person in Gaichi Kuyane, E. Recta Kandar the Sambugal, either Telivin the Basham, Kudumba Marovik in the Vole, Jishnu in the Kudumba Marovik in the Vole, Varia Mardanum, Ade Vole than a Kalabadu, Telin the Akamula, Karing Lilikaum, isn't they? Result Bolicham Vishuga, Arthur Trula, Anyashrumai, Anyat Sangam Kritima Munodu Bogunu, P. Krishnadasum, Adebola than Madanali, particularly in Jartani, Paul Kesil Pradir Tirigunde, Krishnadasne, Anji Veste, Arshir than the High Court of the Mungur Jamia, Harji Berigunjunde in the Uttaributer Sajri Munde, Opum, Matu Alugal in the Collegial Legi, Arobana with their eye, Arum than a Collegial Legi Provesikilla, and now Rapu, Kadina meetingil. Collector Village meeting in Tirumana Mairunu, Nastapata Adienum, special classical Vadi Nurvikam, Enula Karium, Tirumana Mairunu, Iteratil, with the article Rode, Ethical Naturula, Pradigara, and other particular Sugari Killa and Nadakamula, with the article Munno to a Chavishangal, Buri Bago, Mangir Chunda the Niane in the Windum, classical Arabicunde, Kutigal, campus in Ulil, Akhla the Prakadam, E. Samaram Viji Chudula, Akhla the Prakadam, Madepolane, Jishnu Vinde Kadagare, Arshio Navishapatula. Avisham Madagia Pragram, Natum and Nanamke, Marcelak and Medicadium, the entire campus Ulileki, Nelevin Namku Professor Mila, Polisuma, Bandapote, some surgeon, Sheshamatra, Marikanamu, College Ulileki, Katakan Kayuga, and the Elum, Vanambagupe, Pampadi Nehru College in the Bumika Yetu, Ibandapetula Karangal, Vanambagupu Manishino, Iteratil, E. Sambotin Sesham, Jishnuinde, Maranatin Sesham, Vernavana, Arobangalet Kurchula, Visitamaya, Anishnum. Police in the Anangilum, they were the Vanavagup in the Ulpatayula, Anishnum, Naranu Rikun Sahaji Munde, Kudumba Mindele, Mukimandrikum, they were the Vidus and Rusia, Banabarishkara Commission Chairman, Vyasachudanadanum, E. Case in the Kesumai Bandapete, Special Public Prosecutor, High Court of the Mudurna Yuvashagan, CP, Udebanu, Nemikanamana, Uravisham, Munnotovichitunde, E. Karing Lalam, the name is Sarkar, Pariganikum Laratil, Tarkamilla, and Nanam Kumasalak and Vadikarinde. Anishnam Kritiamai Ridil than Munodu Bogunu, particularly Pidiguda and Avishamaya, Krishna Sudigula Matu Munuverim, Pidiguda and Avishamaya, Protano Mai, Tamil Nadu Ulpadaula, Sarangal, Anir Sangam, Tirachin Narthanaya and Namuke, Manasilak and Vandikadino and Dalum, with the article Kudel Perum in the College Getum Karanam, Nala Matanalum, College Abadiane, Viliaci and a classical Turakun and Udane, Mudum with the article Matur Sajir Mila in the Namke, Manasilak and Vandikadino and Dalum. The article, Jishnu in the Kadagari, Arsion, Navishipundum, Opum, Samaram Vijay, Akala, the Manguichum in the campus in Ulil, Prakadam Naratum, and the Akumla Hiring Alanam Governor, Ipol Paranga in the Somia. Letitia, Adana Uru Supratanamaya Vishim, either Itrim Pradeshadangal Kodavil, Urapugalunda, Management Urapugalunda, Krishnadas Adakam, Campus in Praveshikilla, and the Adakamula Karingal. Bakshadim Aparteka, Duruhadagalinim, Orinitilla, and the Valia Yathartim the Neana. Avadayana, Jishnu, Kruramai, Mardika Petrino, Manasigamayim, Sharigamayim, Jishnu.
ജിഷ്ണുവിനെ ഒരുപാട് ഉപദ്രവിച്ചിരുന്നു എന്ന കാര്യങ്ങളൊക്കെ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും ഒക്കെ പുറത്തു വന്നിട്ടുള്ളത്. അതിന്റെ ഏറ്റവും പുതിയ ചില സൂചനകളും ലഭിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ. ഒരുപക്ഷെ അത് എത്രത്തോളം വിദ്യാർത്ഥികളിൽ, ക്ലാസ്സുകൾ തുടങ്ങിയെങ്കിലും വിദ്യാർത്ഥികളിൽ ഈ ഒരു വിഷയം എത്രത്തോളം ആശങ്ക പരത്തുന്നുണ്ട്, വിദ്യാർത്ഥികളുടെ ആവശ്യം ഈ കേസ് അന്വേഷണത്തിന്റെ ഒരു പശ്ചാത്തലം അതൊക്കെ കൂടി. സൗമ്യ, ജിഷ്ണുവിന് മർദ്ദനമേറ്റോ എന്ന കാര്യത്തിൽ ജിഷ്ണുവിൻ്റെ സഹപാഠികളിൽ നിന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനമായ ചില നിർണായകമായ മൊഴികൾ പോലീസിന് അന്വേഷണ സംഘത്തിന് ലഭിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടില്ല എന്നത് വളരെ വ്യക്തമാണ്. അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ കൂടി അതുമായി ദിൽജിത്ത് ചേരുന്നുണ്ട്. അതായത്, നശിപ്പിക്കപ്പെട്ട CCTV ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ്. ജിഷ്ണുവിന് മർദ്ദനം ഏറ്റിരുന്നു, അതിക്രൂരമായി ജിഷ്ണുവിനെ മർദ്ദിച്ചിരുന്നു എന്നതടക്കമുള്ള തെളിവുകളായി ഒരുപക്ഷെ ഈ ദൃശ്യങ്ങൾ മാറാനുള്ള സാധ്യത കൂടി കൽപ്പിക്കപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനുള്ള ശ്രമം പോലീസ് നടത്തുന്നത്. ദിൽജിത്ത് ചേർന്നുണ്ട് വിവരങ്ങളുമായി. ദിൽജിത്ത്, വിശദാംശങ്ങൾ. ഇന്ന് തുറക്കാനുള്ള നീക്കം നടത്തവേ തെളിവുകൾ, അവശേഷിക്കുന്ന ഫോറൻസിക് തെളിവുകൾ നഷ്ടപ്പെട്ടു പോയേക്കാമെന്നുള്ള ഒരു ആശങ്കയുടെ മേൽ ഇന്നലെ വൈകിട്ട് നടത്തിയ പരിശോധനയിൽ PRO സഞ്ജിത്ത് വിശ്വനാഥന്റെ മുറിയിൽ നിന്നും കോളേജിലെ മറ്റ് മുറികളിൽ നിന്നും അടക്കം രക്തക്കറകൾ കണ്ടെത്തുന്ന ഒരു സംഭവം ഉണ്ടായി. ഈ രക്തക്കറകൾ ഫോറൻസിക് സംഘത്തിലുണ്ടായിരുന്ന ഫോറൻസിക് വിദഗ്ധരുടെ സഹായത്തോടു കൂടി ശേഖരിച്ച് സാമ്പിളുകൾ ശേഖരിച്ച് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഈ ഒരു രക്തക്കറ കണ്ടെത്തിയ സംഭവം ഈ ഇതിമുറിയിൽ വെച്ച് ജിഷ്ണുവിനെ മർദ്ദിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള സംശയങ്ങളെ സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരു തെളിവാണ് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം ജിഷ്ണുവിനൊപ്പം ഉണ്ടായിരുന്ന പരീക്ഷ എഴുതിയ ആളുകളും മറ്റുമെല്ലാം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത് അടക്കം ജിഷ്ണുവിനെ ഇവിടെ എത്തിച്ച് മർദ്ദനത്തിന് വിധേയമാക്കിയിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിലാണ് പോലീസിന്റെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതും. PRO യുടെ മുറിയിൽ എത്തിച്ച് വൈസ് പ്രിൻസിപ്പൽ NK സക്തിവേലും അധ്യാപകൻ CP പ്രവീണും പരീക്ഷാ ചുമതല വഹിച്ചിരുന്ന ബിപിൻ എന്ന അധ്യാപകനും കൂടി ചേർന്നാണ് ജിഷ്ണുവിനെ ശാരീരികവും മാനസികവുമായി ഉപദ്രവിച്ചത്. ഇതിനുശേഷം ഇദ്ദേഹത്തിൽ വലിയൊരു മർദ്ദനം അവിടെ നടന്നിട്ടുണ്ട് എന്നതിന്റെ തെളിവുകൾ ശേഖരിച്ചിരിക്കുന്നു. അത് ജിഷ്ണുവിന്റെ രക്തം തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാനുള്ള ഫോറൻസിക് പരിശോധനയ്ക്കാണ് അവ അയച്ചിരിക്കുന്നത്. ഇതോടൊപ്പം ഈ മുറിയിൽ PRO സഞ്ജിത് വിശ്വനാഥന്റെയും വൈസ് പ്രിൻസിപ്പൽ NK സെറ്റിവലിന്റെയും അടക്കമുള്ള മുറികളിൽ CCTV ക്യാമറകൾ വെച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇവയുടെ ദൃശ്യങ്ങൾ കണ്ടെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഇവ ദൃശ്യങ്ങൾ നശിപ്പിക്കപ്പെട്ട നിലയിലായിരുന്നു. എന്നാൽ ഈ CCTV ഹാർഡ് ഡിസ്കുകൾ പോലീസ് ശേഖരിച്ച് അവ ഫോറൻസിക് പരിശോധനയ്ക്കും അവ വീണ്ടെടുക്കുന്നതിനുള്ള നടപടികൾക്കും വേണ്ടിയാണ് ഇപ്പോൾ പോലീസ് ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു മർദ്ദനം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അവയുടെ നേരിട്ടുള്ള ദൃശ്യങ്ങൾ തന്നെ ലഭിക്കുമ്പോൾ അത് ശാസ്ത്രീയമായി തെളിയിക്കാൻ പ്രത്യേകിച്ച് മൊഴികൾ മാത്രമാണ് ഇത്തരത്തിലൊരു മർദ്ദനം നടന്നു തന്നെ സ്ഥിരീകരിക്കാനായി എത്തിയിട്ടുള്ളത്. അതോടൊപ്പം ഈ രക്തക്കറകൾ ജിഷ്ണുവിന്റേതാണെന്ന് തെളിയിക്കുക, അതോടൊപ്പം ഈ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കൂടി ലഭിക്കുകയാണെങ്കിൽ വളരെ ബലപ്പെട്ട തെളിവുകളാണ്. മർദ്ദനം നടന്നു, ജിഷ്ണുവിന് മർദ്ദനം ഏറ്റിരുന്നു മരണത്തിന് മുമ്പ് എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതിയിൽ തെളിയിക്കാൻ വളരെ ശാസ്ത്രീയമായ തെളിവുകളാണ് പോലീസിന് ലഭിക്കുക. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസ് ആരംഭിച്ചിരിക്കുന്നത്. അതായത്, ഇതിൽ എത്രത്തോളം പ്രതീക്ഷയുണ്ട് പോലീസിന്? അതിൽ പ്രത്യേകിച്ച് കുട്ടികൾ പറഞ്ഞ കാര്യങ്ങൾ അടക്കം, മൊഴികൾ അടക്കം ഇതിനോട് ചേർത്ത് വായിക്കുമ്പോൾ ഇങ്ങനെ ദൃശ്യങ്ങൾ ലഭിച്ചാൽ അത് കേസിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം സുപ്രധാനമായിരിക്കും? സൗമ്യ, തീർച്ചയായും സാധാരണ കേരളത്തിനുള്ളിലെ ഒരു കോളേജിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കേട്ടുകേൾവി ഇല്ലാത്ത തരത്തിൽ ഇടിമുറി അടക്കം പ്രവർത്തിക്കുന്നതടക്കം ഒരു വാർത്തയാണ് ഇവിടുന്ന് പുറത്തു വന്നിരുന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിൽ വിദ്യാർത്ഥികളുടെ മുറികളിൽ നിന്നും മറ്റും ഈ ഒരു സംഭവം വിദ്യാർത്ഥികളെ ഇടിമുറിയിലെത്തിച്ച് മർദ്ദിക്കുന്നത് ഒരു സാധാരണ സംഭവമായിരുന്നു നെഹ്റു കോളേജിൽ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് വ്യക്തമായി വന്നത്. പിന്നീട് ഇത്തരത്തിൽ മർദ്ദനമേറ്റ വിദ്യാർത്ഥികൾ കൂടി നേരിട്ട് ബാധ്യമായി എത്തുന്ന ഒരു സാഹചര്യങ്ങൾ കൂടി വന്നിരുന്നു. അതോടൊപ്പം ജിഷ്ണുവിന് മർദ്ദനമേറ്റിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അടക്കം തെളിഞ്ഞിരുന്നു. ദൃശ്യ മർദ്ദനമേറ്റതിന്റെ മൃതദേഹത്തിന്റെ ദൃശ്യങ്ങളും അതോടൊപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ജിഷ്ണുവിന്റെ മൂക്കിലും മുഖത്തും പരിക്കേറ്റിരുന്നു. ഈ പരിക്കുകളെല്ലാം തന്നെ ജിഷ്ണുവിന്റെ മരണത്തിന് മുമ്പ് സംഭവിച്ചതാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഇത്തരത്തിൽ ഇടിമുറിയിലെത്തിച്ച് ജിഷ്ണുവിനെ മർദ്ദിച്ചിട്ടുണ്ട് എന്ന കാര്യം സ്ഥിരീകരിക്കാവുന്ന തരത്തിലുള്ള തെളിവുകൾ ലഭിച്ചു. അതോടൊപ്പം മൊഴികളും ഇന്നലെ ലഭിച്ച ശാസ്ത്രീയ തെളിവുകൾ, ഇന്നലെ ലഭിച്ചിരിക്കുന്ന രക്തക്കറകൾ അവ കൂടി ജിഷ്ണുവിന്റേതാണ് എന്ന DNA പരിശോധനയ്ക്ക് അടക്കം ഉള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഫോറൻസിക് പരിശോധനാ ഫലം വരുന്നതോടുകൂടി അക്കാര്യത്തിലൊരു വ്യക്തത വരും. അതോടൊപ്പം ഇപ്പോൾ ഈ CCTV ദൃശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമവും പോലീസ് നടത്തിയിട്ടുണ്ട്. ഇവ കൂടി ലഭിക്കുകയാണെങ്കിൽ ഈ മർദ്ദനം നടന്നു എന്ന കാര്യം വളരെ വ്യക്തമായി തന്നെ പോലീസിന് സ്ഥിരീകരിക്കാനാവും. ദിൽജിത്ത്, ഇവിടെ കുട്ടികളിൽ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സുപ്രധാനമായ കാര്യം ഇവിടെ മാനേജ്മെന്റ്
സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് പ്രസ്ഥാനത്ത് നിൽക്കുന്നത്. കൃഷ്ണദാസ് ഒളിവിലാണ്, അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ അയാളുടെ ഭാഗത്തൊന്നും ഭീഷണി അടക്കമുള്ള കാര്യങ്ങൾ എത്തിയിരുന്നു. ഇയാളെ പിടികൂടാൻ ഇതുവരെയും കഴിഞ്ഞില്ല എന്നൊരു വലിയ പരാതി കുട്ടികളുടെ ഇടയിലുണ്ട്. ഒരു പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു അന്വേഷണം, കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ്? ഇയാളെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ഏതു വിധത്തിലാണ് നിലനിന്നത്? ആദ്യഘട്ടത്തിൽ വൈസ് പ്രിൻസിപ്പൽ എൻ കെ ശക്തിവേൽ അടക്കമുള്ള ആളുകളെയാണ് പ്രതി ചേർക്കുന്നതെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ എൻ കെ ശക്തിവേൽ അടക്കമുള്ള ആളുകൾ ഒളിവിൽ പോയിരുന്നു. ഇയാളുടെ വൈസ് പ്രിൻസിപ്പലിന്റെ കോയമ്പത്തൂരുള്ള വീട് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തിയിരുന്നെങ്കിലും ഇദ്ദേഹത്തെ കണ്ടെത്താനായില്ല. തൊട്ടടുത്ത ദിവസമാണ് കോടതിയിൽ കോളേജ് ചെയർമാൻ കൃഷ്ണദാസ് അടക്കമുള്ള പി ആർ ഒ സഞ്ജിത് വിശ്വനാഥൻ അടക്കമുള്ള ആളുകളെ പ്രതി ചേർത്തുകൊണ്ട് മറ്റൊരു റിപ്പോർട്ട് കോടതിയിൽ നൽകുന്നത്. ഈ ഒരു സമയത്ത് ചെയർമാൻ അടക്കമുള്ള ആളുകൾ ഒളിവിൽ പോയിരുന്നു. ഇവർക്കായുള്ള അന്വേഷണം പ്രത്യേകിച്ച് നെഹ്റു ഗ്രൂപ്പ് ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ സ്ഥാപനങ്ങളുള്ള ഒരു സ്ഥാപനമാണ് നെഹ്റു ഗ്രൂപ്പ്. അതുകൊണ്ട് തന്നെ ഇവരുടെ മറ്റ് സംസ്ഥാനങ്ങളിലെ ബന്ധങ്ങളും അവിടെ ഒളിവിൽ കഴിയാനുള്ള സൗകര്യങ്ങളെക്കുറിച്ചും അവിടുത്തെ ലോക്കൽ പോലീസുമായി ചേർന്നുള്ള ഒരു അന്വേഷണമാണ് കേരള പോലീസ് നടത്തി വന്നിരുന്നത്. എന്നാൽ തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാനങ്ങളിൽ നടത്തി വന്ന അന്വേഷണങ്ങളിൽ ഇവരെക്കുറിച്ചുള്ള സൂചനകൾ ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം കൃഷ്ണദാസ് ഹൈക്കോടതി നൽകിയ ഒരു അപേക്ഷയിൽ വരുന്ന ചൊവ്വാഴ്ച വരെ കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്യരുത് എന്നടക്കമുള്ള ഒരു നിർദ്ദേശം പോലീസിന് ഹൈക്കോടതിയിൽ നിന്ന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ അദ്ദേഹത്തെ നേരിട്ട് അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കത്തിലേക്ക് പോലീസിന് പോകാൻ സാധിക്കില്ല. ചെയർമാൻ അടക്കമുള്ള ആളുകൾ എവിടെയുണ്ട് എന്ന കാര്യത്തെ സംബന്ധിച്ചുള്ള ഒരു അന്വേഷണം പോലീസ് ഇപ്പോഴും ഊർജിതമാക്കി തന്നെ നടത്തുന്നുണ്ട്. അതോടൊപ്പം പി ആർ ഒ സഞ്ജിത് വിശ്വനാഥൻ, മുൻമന്ത്രി കെ പി വിശ്വനാഥന്റെ മകനായ സഞ്ജിത് വിശ്വനാഥൻ തൃശൂർ സെഷൻസ് കോടതിയിൽ ഒരു അപേക്ഷ, ജാമ്യാപേക്ഷ നൽകിയിരുന്നുവെങ്കിലും അത് പരിഗണിക്കുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. ഈ അപേക്ഷയിന്മേലും ഏതെങ്കിലും തരത്തിലുള്ള അപേക്ഷ തള്ളുകയോ അല്ലെങ്കിൽ അപേക്ഷ പരിഗണിക്കുകയോ അടക്കമുള്ള ഒരു കാര്യങ്ങൾ കോടതിയിൽ നിന്ന് തിങ്കളാഴ്ചത്തേക്ക് ഉണ്ടാകും. അതോടൊപ്പം തന്നെ പോലീസിന്റെ സമാന്തരമായുള്ള അന്വേഷണവും നടന്നു വരികയാണ്. ഏതായാലും ഈ ഒരു സമയം വരെ ഇവരെ കസ്റ്റഡിയിലെടുത്തതായുള്ള യാതൊരു വിവരവും നമുക്ക് ലഭ്യമല്ല. ഇവിടെ ദിൽജിത്ത്, ഈ ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനുള്ള ശ്രമം എന്ന് പറയുമ്പോൾ അതിനുള്ളൊരു സാധ്യത എത്രത്തോളമാണ് കൽപ്പിക്കപ്പെടുന്നത്? പ്രത്യേകിച്ച് ഇതിന് മുൻപുള്ള അനുഭവങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ് ദിൽജിത്ത്? സൗമ്യ, ഇത് ഈ കേസിന്റെ സംബന്ധിച്ച് ഈ ദൃശ്യങ്ങൾ ആദ്യഘട്ടത്തിൽ ക്യാമറ വർക്ക് ചെയ്യുന്ന ഒരു കണ്ടീഷനിലായിരുന്നുവെങ്കിലും പിന്നീട് പി ആർ ഒ സഞ്ജിത് വിശ്വനാഥന്റെയും അതോടൊപ്പം ചെയർമാൻ കൃഷ്ണദാസിന്റെയും നേതൃത്വത്തിൽ നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തെളിവുകൾ നശിപ്പിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോവുകയും തുടർന്നാണ് ഇത്തരത്തിൽ ഹോസ്റ്റൽ മുറിയിൽ നിന്നടക്കം വസ്തുവകകൾ എടുത്തു മാറ്റുകയും തെളിവുകൾ നശിപ്പിക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പമാണ് ഈ വൈസ് പ്രിൻസിപ്പലിന്റെ അല്ലെങ്കിൽ പി ആർ ഒ സഞ്ജിത് വിശ്വനാഥന്റെ മുറിയിൽ ഇവരെ എത്തിച്ച് മർദ്ദിച്ച സമയത്ത് അല്ലെങ്കിൽ മർദ്ദനം നടന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്തെ ദൃശ്യങ്ങൾ കൂടി ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലേക്ക് അവർ എത്തിച്ചേർന്നത്. എന്നാൽ അത്തരത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവ വീണ്ടെടുക്കാനാവും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസ് സംഘം ഉള്ളത്. ഇതിനായി സൈബർ സെൽ ഉദ്യോഗസ്ഥരുടെ കൂടി സഹായം തേടാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഫോറൻസിക് വിദഗ്ധരും ഒത്തുചേർന്നുള്ള ഒരു പരിശോധനയാവും ഉണ്ടാവുക. ഏതായാലും ഈ തെളിവുകൾ തിരികെ നേടിയെടുക്കാൻ സാധിക്കും എന്നൊരു തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഉള്ളത്. ദിൽജിത്താണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. ജിഷ്ണുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഒരു നീക്കമാണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തുന്നത്. നശിപ്പിക്കപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇങ്ങനെ ലഭിച്ചാൽ കുട്ടികൾ പറഞ്ഞ മൊഴിക്കപ്പുറത്തേക്ക് ഒരു കൃത്യമായ തെളിവ് കൂടിയാകും ഈ ദൃശ്യങ്ങൾ എന്ന ഒരു കാൽക്കുലേഷനിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഉള്ളത്.